കുരങ്ങന് മുതലയും. പണ്ടൊരു നദീതീരത്ത് ഒരു അത്തിമരം ഉണ്ടായിരുന്നു. അതിൽ ഒരു കുരങ്ങൻ അത്തിപ്പഴം തിന്ന് സുഖിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പഴത്തീരത്ത് ദിവസവും രാവിലെ ഒരു മുതല വരും. കുരങ്ങൻ അത്തിപ്പഴമൊക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ മുതലയെ കാണുമ്പോൾ മുതലയ്ക്ക് ധാരാളം അത്തിപ്പഴം പറിച്ചിട്ട് കൊടുക്കും. മുതല അത്തിപ്പഴം ധാരാളം തിന്നതിന് ശേഷം ബാക്കി കുറേ അത്തിപ്പഴം കൊണ്ട് അവൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊണ്ടേ കൊടുക്കും. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ മുതലയുടെ ഭാര്യ പറഞ്ഞു, ഓ ഈ അത്തിപ്പഴത്തിന് എന്തൊരു മധുര. അപ്പോൾ ഈ അത്തിപ്പഴം തിന്നണ കുരങ്ങൻ്റെ ഹൃദയത്തിന് എന്തൊരു മധുരമായിരിക്കും, എനിക്കാ കുരങ്ങൻ്റെ ഹൃദയം തിന്നണം. അപ്പം മുതല പറഞ്ഞു, അയ്യോ ഞാനൊരിക്കലും ചെയ്യില്ല, എന്താ കാരണം ഇത്രയും ദിവസം എനിക്ക് ഇത്രയും അത്തിപ്പഴമൊക്കെ പറിച്ച് തന്നാൽ ഞങ്ങൾ നല്ല കൂട്ടുകാരാണ്, എനിക്കൊരിക്കലും കുരങ്ങനെ ചതിക്കാൻ പറ്റില്ല. അപ്പോൾ ഭാര്യ ദിവസവും പറയും, എനിക്ക് ആ കുരങ്ങൻ്റെ ഹൃദയം വേണം, എനിക്ക് ആ കുരങ്ങൻ്റെ ഹൃദയം വേണം. ഒരു ദിവസം മുതല കുരങ്ങൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, കുരങ്ങച്ചാ കുരങ്ങച്ചാ, ഇന്ന് എൻ്റെ ഭാര്യയുടെ പിറന്നാളാ, അവളവിടെ നല്ലൊരു സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ നിന്നെ വിളിച്ചുകൊണ്ടും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓ കുരങ്ങൻ സന്തോഷത്തോടുകൂടി മുതലയോട് പറഞ്ഞു, ഞാനെങ്ങനെയാണ് വരിക, നീ പുഴയുടെ അടുത്തട്ടല്ലല്ലേ താമസിക്കണേ, എനിക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ മുതല പറഞ്ഞു, അത് സാരമില്ല, എൻ്റെ പുറത്ത് കയറിയിരുന്നാൽ മതി, ഞാൻ നിന്നെ അങ്ങനെ കൊണ്ടുപോകാം. അങ്ങനെ കുരങ്ങൻ മുതലയുടെ പുറത്ത് കയറി പുഴയിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ച് പുഴയുടെ മധ്യത്തിലെത്തിയപ്പോൾ മുതല പറഞ്ഞു, ഞാനേ നിന്നെപ്പോൾ അവിടെ ഒരു സൂത്രം പറഞ്ഞതാ, ഇന്ന് എൻ്റെ ഭാര്യയുടെ പിറന്നാളൊന്നുമല്ല, എൻ്റെ ഭാര്യയ്ക്ക് നിൻ്റെ ഹൃദയം തിന്നണമെന്നൊരു മോഹം, അപ്പോൾ അതിനുവേണ്ടി നിന്നെ വിളിച്ചുകൊണ്ട് പോണതാ. അപ്പോൾ കുരങ്ങച്ചൻ പറഞ്ഞു, അയ്യോ ഇത് നേരത്തെ പറയണ്ടേ, എൻ്റെ ഹൃദയം ഞാൻ ആ അത്തിമരത്തിൻ്റെ മുകളിൽ സൂക്ഷിച്ചു വച്ചേക്കാം, നീ നേരത്തെ പറഞ്ഞെങ്കിൽ ഞാനത് എടുത്തു വരില്ലായിരുന്നോ. അപ്പോൾ കുരങ്ങച്ചൻ തന്നെ പറഞ്ഞു, അത് സാരമില്ല, നമുക്ക് തിരിച്ചു പോയിട്ട് ആ ഹൃദയം എടുത്തിട്ട് വരാം. വിട്ടിയായ മുതല കുരങ്ങച്ചനെ തിരിച്ച് അത്തിമരത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. മരത്തിൻ്റെ അടുത്ത് എത്തിയതും കുരങ്ങച്ചൻ ഒരൊറ്റ ചാട്ടം അത്തിമരത്തിൻ്റെ മുകളിലേക്ക്, അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കുരങ്ങച്ചൻ പറഞ്ഞു, അല്ലയോ വിട്ടിയായ മുതലേ, ആരെങ്കിലും അവനവൻ്റെ ഹൃദയം ശരീരത്തിൽ നിന്ന് മാറ്റിയിട്ട് മരത്തിൻ്റെ മുകളിൽ വയ്ക്കുമോ, നീ എന്നെ പറ്റിച്ച് എന്നെ കൊല്ലാൻ നോക്കിയില്ലേ, അതുകൊണ്ട് ഇനി ഞാൻ നമ്മൾ തമ്മിൽ ഒരിക്കലും കൂട്ടണ്ട. അങ്ങനെ വിട്ടിയായ മുതല നാണിച്ച് തിരിച്ചുപോയി.